അപ്പോൾ ഗായ്സ് ഇന്ന് നമ്മുടെ അടുത്തുള്ളത് ഡുക്കാറ്റിയുടെ പാനിഗാലെ 899 ആണ്. നമ്മുടെ ഒരു ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്. ആളുടെ വീട്ടിൽ നിന്ന് വളരെ അൺഎക്സ്പെക്റ്റഡ് ആണ് ഞാനിത് കണ്ടത്. എന്നെപ്പോലെ ഒട്ടുമിക്ക ആളുകളുടെ ഒരു ഡ്രീം ബൈക്കാണ് ഇത്. സത്യം പറഞ്ഞാൽ ബൈക്ക് ട്വിൻ സിലിണ്ടറാണ്. ഇതിൻ്റെ എഞ്ചിൻ CC ഏകദേശം 898 CC ആണ്. അപ്പോൾ ബൈക്കിൻ്റെ മാക്സിമം പവർ എന്ന് പറയുന്നത് 146.1 bhp ആണ്. മറ്റേ 1750 RPM ആണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ മാക്സിമം ടോർക്ക് വരുന്നത് 99 Nm ആണ് അറ്റ് 9000 RPM. നമുക്ക് ഇതിൻ്റെ സൗണ്ട് ഒന്ന് കേട്ട് നോക്കാം. സൗണ്ട് സ്റ്റോക്കാണ് ഇപ്പോൾ, ഒന്ന് കേട്ട് നോക്കാം. അപ്പോൾ ഗൈസ്, ഇതായിരുന്നു നമ്മുടെ പാനിഗാലെ 899 ചെറിയൊരു വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക.